ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദുകുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഒരാൾ ഡൗട്ട് ചോദിച്ചതായിരുന്നു, യാത്ര പോകുമ്പോൾ കുഞ്ഞു മക്കൾക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുക, എസ്പെഷ്യലി ലെസ് ദാൻ 1 ഇയർ ഉള്ള കുട്ടികളായിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതുകൊണ്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തേക്കാം എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം മക്കളുടെ ഭക്ഷണം നമുക്ക് എപ്പോഴും യാത്ര പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക, ഇപ്പോൾ ഞാനും എങ്ങനെ ഫോളോ ചെയ്തെന്ന് വെച്ചാൽ, എന്ത് ഷോർട്ട് ട്രിപ്സ് ആണെങ്കിലും ഇൻഡക്ഷൻ കുക്കും ഒരു കുക്കറും നമ്മൾ കയ്യിൽ ജസ്റ്റ് കരുതും. ഒരു ബാഗ് അറ്റ്ലീസ്റ്റ് നമ്മൾ ഡ്രസ്സുകളൊക്കെ മാക്സിമം കുറച്ചിട്ട് നമ്മൾ ഈ ഒരു സാധനം കരുതി വെക്കുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് അത് കുറച്ച് പോകുന്ന സ്ഥലത്തേക്ക് ഒരു നേരത്തെങ്കിലും നമുക്ക് കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പോസിബിലിറ്റി നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യൂ. അല്ല, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ പോകുമ്പോൾ ഒരു 2-3 തരം കുറുക്ക് 2-3 ഇതിലൊക്കെ ആയിട്ട്, ഇപ്പോൾ റാഗി, കായ്പൊടി, സൂചി, കോതമ്പ്, കുറച്ച് കഞ്ഞി, അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഫുഡ് ചാർട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, യൂഷ്വലി 6 മന്ത്സ് കഴിയുമ്പോൾ എങ്ങനെ ഫുഡ് കൊടുക്കുന്നുള്ള ഫുഡ് ചാർട്ടിൻ്റെ വീഡിയോയിൽ പറഞ്ഞ സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ബൗളിലാക്കിയിട്ട് നിങ്ങൾക്ക് ക്യാരി ചെയ്യാം. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കയ്യിൽ വെക്കാം. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് അപ്പോൾ എവിടെ വേണമെങ്കിലും ചെത്തിയിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്ത് അവർ പതുക്കെ പതുക്കെ അത് കഴിച്ചോളൂ. ക്യാരറ്റ് 1-2 എണ്ണം നമുക്കത് ക്യാരി ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ എപ്പോഴും കൊടുക്കാൻ പറ്റുക. പിന്നെ ബ്രസ് മിൽക്ക് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക. വേറെ വെള്ളം നിങ്ങൾക്ക് അവിടെ പോകുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റും. ചില ഹോട്ടൽസിലൊക്കെ നമുക്ക് ചോദിച്ചാൽ കുഞ്ഞിന് അവർ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ അതും നമുക്ക് ആ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലിടാൻ വേണ്ടി നമുക്ക് ചെറിയ വെജിറ്റബിൾസൊക്കെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഗ്രേറ്ററും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എപ്പോഴും കയ്യിൽ കുറച്ചൊരു നെയ്യിൻ്റെ ഇത് കരുത്, നെയ്യ് കഴിക്കുന്ന കുട്ടി അല്ലെങ്കിൽ വെളിച്ചെണ്ണ കഴിക്കുന്ന കുട്ടിയാണെങ്കിൽ അതിലൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോസിബിലിറ്റി നമ്മൾ പോയിട്ട് കുക്ക് ചെയ്യുക. പക്ഷേ എല്ലാവർക്കും അതൊരു കുറച്ച് പേർക്ക് മടിയായിരിക്കും. നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അവിടെയും കുക്കിംഗ് ആവുന്നുള്ളൊരു ബുദ്ധിമുട്ട് വരും. അങ്ങനത്തെയുള്ള ആൾക്കാർക്ക് ഈ സെക്കൻഡ് സംഭവങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. അതും പറ്റാത്ത 3-ാമത്തെ ആൾക്കാർക്കാണ് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള പാക്കറ്റ് ഫുഡ്സ് 1-2 ദിവസം കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് പ്രത്യേകിച്ച് ബ്രാൻഡ് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ചിലതുണ്ട് മിൽക്ക് അടങ്ങിയതുണ്ട്, പല സ്റ്റേജസ് ആയിട്ടുള്ളത്. മിൽക്ക് അടങ്ങാത്തതുണ്ട് കേട്ടോ, പ്ലെയിൻ ആയിട്ട്, അതായത് പാലിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്തതുണ്ട്. പാലിൻ്റെ ചിലപ്പോൾ പുറത്തൊക്കെ പോയിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് ലൂസായിട്ട് മോഷനൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ പാലിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്ത നമ്മുടെ പൗഡേഴ്സ് ഉണ്ട്. അത് നമുക്ക് എന്താ വെച്ചാൽ തിളച്ച വെള്ളത്തിൽ ഇത് ജസ്റ്റ് ഒന്ന് കുറുക്കിയിട്ട് നമുക്ക് കൊടുത്താൽ മതി. 1 വയസ്സിനോടൊക്കെ അടുപ്പിച്ചാകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ 10 മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ദോശ, അതിപ്പോൾ എവിടെ പോയാലും നമുക്ക് കിട്ടില്ലേ കുറച്ച് ഇഡ്ഡലിയൊക്കെ, അപ്പോൾ അത് കഴിപ്പിച്ച് ശീലാക്കണം. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഉച്ചയ്ക്ക് വരെ നല്ല വെന്ത ചോറാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പഴംപൊരിയൊക്കെ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിലെ പഴം നന്നായിട്ട് ഉടച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് പതുക്കെ പതുക്കെ കുഞ്ഞുങ്ങളെ 10 മാസം കഴിയുമ്പോൾ തൊട്ട് ശീലിച്ച് തുടങ്ങി നമുക്ക് യാത്രയിലും നമുക്ക് ഇതേ ഫുഡ് തന്നെ കുട്ടികൾക്ക് കൊടുക്കാം. ഒട്ടും പറ്റാത്ത സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള ടിന്നിലെ പൗഡർ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുന്നതും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങൾക്ക് യാത്രയിൽ, അതായത് ഷോർട്ട് ട്രിപ്സിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരാനുള്ളത്. ഇനി ബാക്കിയും കുറേ പാരൻസ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സജഷൻസും കമൻസ് ബോക്സിൽ കൊടുക്കും. അപ്പോൾ അത് പുതിയതായി വരുന്ന അമ്മമാർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിന്ന് അവർക്കും ഗുണമാവട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് അതിലൊരു ഡിസ്കഷൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വെക്കാം. ടിൽ ദെൻ, ബൈ ആൻഡ് ടേക്ക് കെയർ.